കഷ്ടം. ആ, നിനക്ക് എഴുതാനോ വായിക്കാനോ വല്ലതും അറിയാവോ? അറിയാം. ഏതായാലും രമണിയുടെ ഒരു റെക്കമെൻഡേഷൻ ഞാൻ തള്ളിക്കളയുന്നില്ല. മുതലാളിയോടൊന്ന് വിളിച്ച് ചോദിക്കട്ടെ. പിന്നെ താങ്ക്സിലൊന്നും തീരില്ല കേട്ടോ. ആ, നീ ആദ്യം പോയത് കുളിച്ച് വൃത്തിയായിട്ട് വാ. എന്റെ സ്റ്റാഫുകളെല്ലാം നല്ല സ്റ്റൈലായിട്ട് നിൽക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. സ്റ്റൈലിന്റെ കാര്യത്തിൽ ഞാൻ മമ്മൂട്ടിയാ. ആ ചേച്ചി എനിക്ക് അവിടെ ജോലി വാങ്ങിച്ചു തന്നത്. നീ ആ ചിപ്സ് കമ്പനി മുതലാളുടെ മേത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ ചട്ടി എടുത്തില്ലേ? ഒഴിക്കണമായിരുന്നടാ. ഞാനായിരുന്നേ ഒഴിച്ചത്. നായ്ക്കള് കൊച്ചു പിള്ളേരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് പണം ഉണ്ടാക്കാൻ നടക്കുന്ന റാസ്കൽസ്. നീ പിന്നെ നാട്ടിൽ പോയിരുന്നോ? ചാച്ചനും അമ്മയും ഇല്ലാത്ത നാട്ടില് പിന്നെ പോകാൻ തോന്നിയില്ല സാറേ. നിനക്ക് വെള്ളം വേണോ? പേടിക്കണ്ടാ, എന്നാ കുടിച്ചോ. സാറിന് അന്വേഷിച്ചൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാൻ പറ. സാർ, ശരി, അതൊക്കെ പോട്ടെ. ഇത് നിന്റെ പേഴ്സല്ലേ? അതെ സാറേ. ഇതാരാ? ലവ് ആണോടാ? പറയടാ. ഈ പ്രായത്തിൽ ഇതൊക്കെ സാധാരണ ഉള്ളതാ. ഇവളെ എങ്ങനെയാ പരിചയം? പമ്പിന്റെ മുമ്പിൽ കൂടെയാ ഈ കുട്ടി ജോലിക്ക് പോണത്. പിന്നെ കഴിയ കഴിഞ്ഞില്ലേടാ? എഴുന്നേക്കാൻ വൈകിയോ? ഇല്ലില്ല, കഴിഞ്ഞു കഴിഞ്ഞു. വേഗമാട്ടെ. വണ്ടികളൊക്കെ ഇപ്പൊ എത്തും. ആ പെൺപിശാചുക്കളൊക്കെ ഇനി എപ്പോഴാണാവോ വരിക? അലവലാദികള്. ആ എടാ, എന്തോ നീ ഇത് തൂക്കി അങ്ങോട്ടാ? ആ കാനെ കളയാൻ. എടാ പോത്തെ, ഇത്രയും വെള്ളം ഇവിടെ ഒഴിക്കാമെങ്കിൽ ഇനിയും ഇതിപ്പോ കുണ്ട് കഴിയ വെള്ളമൊന്നും അല്ലല്ലോ, വണ്ട് കഴിയതല്ലേ. ഇവിടെ അങ്ങ് വീശി അങ്ങ് ഒഴിച്ചാട്ടെ. ആ, ഇവരൊക്കെ വല്ല ബോധോ ബുദ്ധിയോ? സോറി, ആള് വരണറിയാതെ പെട്ടെന്ന്. എന്താടി, എന്ത് പറ്റി? എന്റെ മേത്ത് അഴുക്ക് വെള്ളം ഒഴിച്ചു. കണ്ണ് കണ്ടുകൊണ്ടിടത്തണ്ടി. മനുഷ്യന്റെ മേത്തേക്കാണ് അഴുക്ക് വെള്ളം വീശി ഒഴിക്കുന്നേ. ആള് വരുന്നത് കണ്ടില്ല. കണ്ടില്ലേ? നിന്റെ കണ്ണിൽ മത്തം കുത്തിയിരിക്കാണോ? അല്ലെങ്കിൽ തന്നെ വണ്ടി ഇവിടെ ഇട്ടാണോ കഴിയേണ്ടത്? ഇത് മനുഷ്യനൊക്കെ നടന്നു പോണ വഴിയല്ലേ? എന്താ പ്രശ്നം? ഇവൻ എന്റെ മോളുടെ മേത്തേക്ക് ചെളിവെള്ളം വീശി ഒഴിച്ചേക്കുന്നു. എന്താടാ ഇത്? നിനക്കിത് ആ കാനെ കൊണ്ട് ഒഴിച്ചൂടെ? ഇത് ആളുകൾ നടന്നു പോണ വഴിയല്ലേ? പോട്ടെ മകളെ, നമ്മളൊരു അബദ്ധം പറ്റിയതാ. അബദ്ധമൊന്നും അല്ല. കാണാൻ കൊള്ളാവുന്ന പെമ്പിളേരെ കാണുമ്പോഴേ ചില തെണ്ടികൾക്ക് ഓരോ വേഷം കെട്ടുള്ളതാ. ക്ഷമിക്ക്, ഇവർ അങ്ങനെയൊന്നും കരുതിയിട്ടല്ല, അറിയാതെ പറ്റിയതാ. അയ്യേ, അറിയാത്ത പിള്ളക്ക് ചോറിയുമ്പോ അറിയും. വേണേ ഞാൻ കാണിച്ചു കൊടുക്കാം. വാടി കൂട്. ഓരോരുത്തന്മാരുടെ സൂക്കേട്. വാടി. നീ എവിടെയായി തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ആളുകൾ വരുന്നത് നോക്കി ഒഴിക്കണ്ടേ? ഓ ഓ ഓ ശരി ശരി. ആ ബെന്നി, ഇങ്ങ് വന്നേ. വരിക. എടാ, നമ്മുടെ മുതലാളിയുടെ വീട്ടിലെ ജോലിക്കാരത്തെ ഇത് ലീവാണത്രേ. നമ്മൾ ഉച്ചയ്ക്ക് ഊണ് വാങ്ങിക്കുന്ന ഒരു ഹോട്ടലില്ലേ, അതിന്റെ തൊട്ടപ്പുറത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ പോയി ഇതെല്ലാം വാങ്ങിച്ച് മുതലാളിയുടെ ഫ്ലാറ്റിൽ കൊണ്ടു കൊടുക്ക്. മുതലാളിയുടെ ഫ്ലാറ്റ് അന്ന് നടന്നു പോയില്ലേ? അന്നൊരു അപ്പാർട്ട്മെന്റ് കാണിച്ചതില്ലേ, അതിൽ 9ാമത്തേത് 9C. മനസ്സിലായല്ലോ? ആ, പെട്ടെന്ന് സൈക്കിൾ എടുത്തോണ്ട് പെട്ടെന്ന് പോകും. ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം സൂപ്പർ മാർക്കറ്റില്. ആ പിന്നെ ആടങ്ങാടി കിട്ട പോലെ അവിടെ ഇവിടെ വായി നോക്കി നിൽക്കാതെ പെട്ടെന്ന് ഇങ്ങ് എത്തിയേക്കണം. എത്താം. ഓ, ഇങ്ങനെ ഒരു പൊട്ടൻ. ഓ, ലാസർ മാപ്പിള പറഞ്ഞു വിട്ട ആളാണല്ലേ? എന്താ നിന്റെ പേര്? ബെന്നി. ബെന്നി. ആ, അകത്ത് പോയി സാധനം എടുത്തോളൂ. ശരി.
ഹലോ, എന്താ സാധനം എടുക്കാൻ അറിഞ്ഞൂടെ? അറിയാം. പിന്നെന്താ ആലോചിച്ച് നിൽക്കണേ? ചെല്ല് ചെല്ല്. ഗുഡ് മോർണിംഗ് സാർ. മോർണിംഗ്. അവിടെ നിൽക്കണേ. ആ, നീ എവിടെ പോണത്? പെട്രോൾ പമ്പിലെ മുതലാളിയുടെ ഫ്ലാറ്റിലേക്കാ ഈ സാധനങ്ങൾ കൊടുക്കാൻ. ഓ, നമ്മുടെ ഇബ്രാഹിം സാറിന്റെ ഫ്ലാറ്റിലേക്ക്. അതെ. എടേ, അതെന്നാ പിന്നെ നേരത്തെ പറയണ്ടേ? ഈ 9C. ആ. ഇവളിവിടെ വേലക്കാരിയാണല്ലേ. മട്ടും പാവം കൊണ്ട ഏതോ വലിയ ഓഫീസിലേക്കാ പോകുന്നതെന്ന് തോന്നും. സൂപ്പർ മാർക്കറ്റിന്നാ. ഈയാണോ പുതിയതായി ജോലിക്ക് വന്ന പയ്യൻ ബെന്നി? ആ. ഫ്ലാറ്റ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയാ? ഏയ് ഇല്ല. എന്നാ പോയിക്കോളി. നീ ഊണ് മേടിക്കാൻ പോവാണോ? ആ അതെ. നീ ഇറങ്ങി വാടാ ഹിമാറേ. അതെ, എന്റെ പേര് ഹിമാർ എന്നല്ല, സമീർ എന്നാ. ഓ സമീറ. പിന്നെ എനിക്ക് എവിടുന്ന് കിട്ടി ഹിമാറ്? എവിടത്തെങ്കിലും വേട്ടെ, നീ ബാഗ് കൊണ്ടുപോയി ആ മുറി കൊണ്ട് വെച്ചു. പോ. മലപ്പുറത്ത് കെട്ടിച്ച മുതലാളിയുടെ പെങ്ങളുടെ റെക്കമെൻഡേഷനാ പുതിയ അപ്രന്റീസ്. ഓ വാടാ. ആ, നീ ഇവനെ കൂടെ കൂട്ടിക്കൊണ്ട് വെക്കോ. ആ സൂപ്പർ മാർക്കറ്റ് കോൾഡ് സ്റ്റോറേജ് ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് ആ ഹോട്ടലിൽ നിന്ന് ഇവന് ഊണ് വാങ്ങിച്ചു കൊടുക്കുക. ആ ശരി. സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് പരിചയപ്പെട്ട് വെച്ചോ. ആ വെക്കോ.